കേരളത്തിലെ തന്നെ ഫാഷൻ ഹബ്ബാണ് എറണാകുളം. എറണാകുളത്തെ പാറ്റേൺ ഡിസൈൻസിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. നമ്മളെ കൂടെ ഉള്ളത് ബിന്ദു സുരേഷ് മേഡമാണ് ഉള്ളത്. മേഡം നമസ്കാരം. നമസ്കാരം മേഡം. എന്താണ് നമ്മുടെ ഈ ഒരു പാറ്റേൺ ഡിസൈൻ സ്റ്റുഡിയോയുടെ ഒരു പ്രത്യേകത? ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കേരളത്തിന്റെ ഫാഷൻ ഹബ്ബാണ് എറണാകുളം. ഇവിടെ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഫാഷന് വേണ്ടിയിട്ട് പൈസ ചിലവാക്കുന്ന ലേഡീസാണ് കൂടുതലായിട്ടുള്ളത്. അപ്പം നമ്മുടെ സ്റ്റോർ എന്ന് വെച്ചാൽ നമ്മുടെ പേര് പോലെ തന്നെ നമുക്ക് സാധാരണ ഒരു ഷോപ്പ് റെഡിമെയ്ഡ് പോലെയല്ല, നമ്മൾക്ക് നമ്മളുടേതായ ഡിസൈനിൽ ഇവിടെ ഒരു കസ്റ്റമർ നമുക്ക് വന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മെറ്റീരിയൽസ് ഉണ്ട്, റണ്ണിങ് ഫാബ്രിക്സ് ഉണ്ട്, മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ സാധാരണ ഒരു സെറ്റ് ചുരിദാർ എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നതല്ല നമ്മുടെ താല്പര്യം, അവരുടെ താല്പര്യം. അപ്പോൾ എന്തെങ്കിലും റെയറായിട്ട് കിട്ടും, നമ്മുടെ പേരിൽ തന്നെ മനസ്സിലാവും റെയറായിട്ട് എന്തെങ്കിലും കിട്ടും. അപ്പോൾ നമുക്കത് ആ എടുത്ത് ആ മെറ്റീരിയൽ എടുത്തിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് അതിന് പാറ്റേൺ ചെയ്ത് ഡിസൈൻ ചെയ്ത് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ലൈവായിട്ട് ചെയ്ത് കൊടുക്കും. വിതിൻ വൺ ഡേ ചെയ്ത് വിതിൻ സെയിം ഡേ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാം. കാണാം, എല്ലാം കാണാം. ചെയ്തുകൊണ്ട് ചെയ്യുന്ന കസ്റ്റമർക്ക് കാണാം, ഡിസൈനിങ് കാണാം. ഡിസൈനേഴ്സ് ഉണ്ടെങ്കിലും എനിക്കെപ്പോഴും ഞാൻ തന്നെ ഡിസൈൻ ചെയ്യുമ്പോഴാണ് കൂടുതൽ കുറച്ചൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുക. എല്ലാം നമുക്ക് ചെയ്യാൻ സമയം കിട്ടിയെന്ന് വരില്ല. പാഷൻ എന്ന് വെച്ചാൽ ഡിസൈനിങ് എൻ്റെ പാഷനായിരുന്നു. എൻ്റെ സബ്ജക്റ്റ് ഞാൻ പഠിച്ച സബ്ജക്റ്റ് സുവോളജി ആയിരുന്നു. പക്ഷേ ഡിസൈനിങ് എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ഇങ്ങനെ വരയ്ക്കുക, രണ്ട് വേറെ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കുക, ഡിസൈൻ ചെയ്യുക. അപ്പോൾ തയ്ച്ച് കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരു ഇത് കിട്ടൂല, അപ്പോൾ നമുക്കൊരു വിഷമം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കുറേ നാൾ ഇതൊക്കെ നമ്മൾ പഠിച്ചു കിട്ടുക. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഡിസൈനിങ് പഠിച്ചു, കട്ടിങ് പഠിച്ചു, സ്റ്റിച്ചിങ് പഠിച്ചു. നമ്മളൊന്നും നമ്മൾക്ക് ഇതിനെ അറിയാതെ നമ്മൾ ഇങ്ങനത്തെ ഒരു സംരംഭം തുടങ്ങുക, നമ്മൾ വിജയിക്കില്ല. നമ്മൾ വിജയിച്ചു എന്നല്ല പറയണത്, വിജയിക്കില്ല എന്നുവെച്ചാൽ നമുക്കും കൂടെ അറിയണം. ഇപ്പോൾ ഒരു കട്ടർ വന്നിട്ട് പറയുകയാണ് നമുക്കിത് ചെയ്യാൻ പറ്റില്ല, മാം ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഞാൻ അത് കയറി നിന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കും. ഇവിടെ എല്ലാവരും പറയും ഏറ്റവും തുണിയിൽ കുറഞ്ഞ് കട്ട് ചെയ്യാൻ പറ്റുന്ന എനിക്കാണ്. നമുക്ക് അത് ചെയ്യാനുള്ളൊരു നമുക്കൊരു മനസ്സിൻ്റെ ഇതും കൂടെ വേണം. അതാണ് ആ പൈസയ്ക്ക് വേണ്ടി ജോലിക്കാർ ചെയ്യുന്ന പോലെയല്ല, നമുക്കൊരു ജോബ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത്. ഒരു പീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ല, അത് ഭയങ്കര വലുത് തന്നെയാണ്. കഷ്ടപ്പാടെന്ന് വെച്ചാൽ നമ്മൾ 23 years ഞാൻ എൻ്റെ ഇത് ഷോപ്പായിട്ട് തുടങ്ങും. ഈ ഷോപ്പ് തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ചുരിദാറിൻ്റെ മാത്രം ഒന്നൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നില്ല, വളരെ കുറച്ച് ഷോപ്പ്സ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പലവരും ചോദിച്ചു ഈ ചുരിദാർ മാത്രമായിട്ടുള്ള കട തുടങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചു. പക്ഷേ എൻ്റെ ഒരു കോൺഫിഡൻസിലാണ് എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഫാമിലിയൊക്കെ സപ്പോർട്ട് ചെയ്തു, അങ്ങനെ തുടങ്ങി. പിന്നെ കുറച്ച് ഈ പറഞ്ഞ പോലെ കുറച്ച് സമയങ്ങളിൽ ഡു ആൻഡ് ഡൈ ആ ഒരു സമയം വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പറ്റുമോ ഇല്ല നിർത്തണം അങ്ങനെ തോന്നിയ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ പിടിച്ച് നിൽക്കണം. അങ്ങനെ സുവോളജിയാണ് പഠിച്ചെന്ന് പറഞ്ഞു, ഈ സയൻസ് മേഖലയിൽ നിന്ന് വിട്ട് ഈ ഒരു ഡിസൈൻ മേഖലയ്ക്ക് വരാൻ എന്താണ് കാരണം? ഫാഷനോടുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. ഫാഷനോടുള്ള ആഗ്രഹം. സുവോളജി നമ്മൾ വരയ്ക്കലാണല്ലോ, അത് പിന്നെ അന്നത്തെ ആ വരയ്ക്കൽ ഇതായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. പിന്നെ എനിക്ക് പറഞ്ഞ ഡ്രസ്സ് എൻ്റെ അമ്മയ്ക്കും അതുപോലെ തന്നെ ഭയങ്കര എന്നെ ഡ്രസ്സ് ഇടിക്കുക, എൻ്റെ പാരൻസ് രണ്ടുപേർക്കും നമുക്ക് പുതിയ പുതിയ ഡ്രസ്സുകൾ വരുമ്പോൾ വാങ്ങിക്കുക തയ്പ്പിക്കുക ഇടുക, അവർക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഒരു ഇത് കണ്ട് പഠിച്ചതുകൊണ്ടായിരിക്കാം എനിക്കെപ്പോഴും ഇങ്ങനെ വരയ്ക്കുക, ഈ ഡിസൈൻ ഇങ്ങനെ ആയിരിക്കാം. ഒരിക്കലും ഞാനൊരു ഇവിടെ എപ്പോഴായാലും ഒരു ചുരിദാർ ഇങ്ങനെ എടുത്ത് ഞാൻ തയ്ച്ചിടാറില്ല. ഞാൻ എപ്പോഴും അതന്നെ എൻ്റെ ഫ്രണ്ട്സ് എപ്പോഴും എനിക്ക് കൂടുതൽ വർക്ക് കിട്ടുന്നത് അങ്ങനെയാണ്. നമ്മളൊരു ദുപ്പട്ട എടുത്തു, ഒരു ടോപ്പ് എടുത്തു, പിന്നെ ദുപ്പട്ട എടുത്തു, അതിങ്ങനെ മാച്ച് ചെയ്യിച്ചു. അപ്പോൾ ഡിഫറെൻ്റായിട്ട് ചെയ്യാൻ ഇടാനാണ് ആ വേറെ വ്യത്യസ്ത. ഒരിക്കലും ഒരു ഇവിടെ റാക്കിലിരിക്കുന്ന ചുരിദാർ തയ്ച്ചിടാനോ അല്ലെങ്കിൽ വാങ്ങിക്കാനോ നമ്മൾ ചെയ്യാറത് അത് തന്നെയാണ് ഞാൻ കസ്റ്റമേഴ്സിനും കൊടുക്കുന്നത്. നമ്മളെ മെറ്റീരിയലും കൂടുതലും ഇങ്ങനെ സെയിം വാങ്ങിച്ചുകൊണ്ടെന്ന് വിൽക്കുന്നതല്ല, കൂടുതലും നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്യും. അപ്പോൾ അത് എന്താ പ്രത്യേകിച്ച് ഒരു ഷോപ്പിലും കിട്ടില്ല. എന്നാൽ ഇല്ലാന്നല്ല, കുറച്ച് ഭാഗം നമുക്കുണ്ട്, കുറച്ച് ബഡ്ജറ്റ് റേഞ്ച് കൊടുക്കാൻ വേണ്ടി നമ്മൾ പുറത്തുനിന്ന് സെറ്റുകൾ കൊണ്ടുവരുന്നുണ്ട്. കൂടുതൽ നമ്മളിങ്ങനെ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ അതെടുത്തു ഇതെടുത്ത് മിക്സ് ചെയ്തു ഒരു പാറ്റേൺ ചെയ്തു ഒരു യോക്ക് വെച്ചു ബീഡ് ചെയ്തു അങ്ങനെയൊക്കെ ഡിഫറെൻ്റ് ഇഷ്ടപ്പെട്ടൊരു പാറ്റേൺ പറഞ്ഞത് സ്വന്തമായിട്ട് ലൈവായിട്ട് നമുക്ക് ചെയ്തു ആ ലൈവായിട്ട് ചെയ്തുതരും ഉറപ്പായിട്ട് ചെയ്തു. അതെ അതെ അതെ. ഇതെല്ലാ കുർത്തയും നമ്മുടെ ഇൻഹൗസ് പ്രൊഡക്ഷൻ ആണ്. അപ്പം നമ്മുടേതായ ഡിസൈനാണ്, പുറത്ത് നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ആളുകൾ കമ്പയർ ചെയ്ത് പറ്റില്ല ഇത് അവിടെ അങ്ങനെ ഇവിടെ ഇങ്ങനെ. നമ്മൾക്ക് നമ്മളുടേതായ യുണീക്ക് പാറ്റേൺസ് ആണ്. ഇപ്പോൾ ഇത് തന്നെ എക്സാമ്പിൾ കാണിക്കാം. ഇതിപ്പോൾ ഒരു ബ്ലാക്ക് വൺ ഇത് ഈ സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ചിക്കൻകാരിയാണ്. ചിക്കൻകാരിയുടെ റെഡിമെയ്ഡ് ഫുൾ സെറ്റുകൾ വാങ്ങിക്കാൻ കിട്ടും. ഇതേപോലെ യോക്കുള്ള ഒരിക്കലും കിട്ടില്ല. അത് ഞാൻ അത് വെറൈറ്റി അന്നപ്പോൾ നമ്മൾ യോക്ക് ഇത് ചെയ്തെടുത്തു. അപ്പോൾ ഇങ്ങനെ ഇത് ഓരോ കാര്യങ്ങൾ നമ്മൾ പർട്ടിക്കുലർ ഡിസൈൻ ചെയ്തു ആ പിന്നെ ഈ ഇതുപോലെ അത് ആളുകളുടെ ഇതനുസരിച്ച് വണ്ണമുള്ളവർക്കാണെങ്കിൽ ഇങ്ങനത്തെ ചില കറക്റ്റായിട്ട് അറിയാൻ പറ്റും അവർക്ക് എങ്ങനെ ചെയ്യണം, എങ്ങനെ ടമ്മി കാണാൻ അറിയാത്ത വിധത്തിൽ ചെയ്യാൻ പറ്റും. അത് ഓരോ നമ്മൾ ട്രൈ ചെയ്യും. സത്യം പറഞ്ഞാൽ ഓരോ സെറ്റ് ഓരോ ടോപ്പും ഞാൻ ട്രൈ ചെയ്യും.
ഞാൻ ട്രൈ ചെയ്ത് നമുക്ക് നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ചെയ്യണത്. അപ്പം എല്ലാവരും ചോദിക്കും ശരിക്കും ഒരെണ്ണം എനിക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പുറത്തേക്ക് പറഞ്ഞാൽ സ്റ്റിച്ച് വരുവുള്ളൂ. ഇതൊന്നും ഇതൊക്കെ ചില ഒരിക്കലും വേറൊരു കടയിൽ ഇതുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പായിട്ടും പറയാം. കാരണം നമ്മളുടേതായ ഡിസൈനിൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്ത് ഇത് ഒള്ളി ഹാൻഡ് വർക്ക് മാത്രമാണ്. പിന്നെ വേറെ ഇത് അതുപോലെ തന്നെ ഇതിൽ ഈ അജ്രക്ക്, ഇവിടെ ഇപ്പോൾ അജ്രക്കൊക്കെ ഭയങ്കര മൂവിങ് ആണ്. അജ്രക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊഡൽ അജ്രക്ക്. അപ്പോൾ സാധാരണ ഒരു അജ്രക്കിൻ്റെ യോക്ക് എടുത്ത് ആർക്ക് വേണമെങ്കിലും പിടിപ്പിക്കാം. നമ്മളങ്ങനെയല്ല, കുറച്ച് യോക്കിലെടുത്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്തു ഡിസൈൻ മാറ്റി ആ ഡിസൈൻ വരുന്ന പാറ്റേൺസ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെയാണെങ്കിലും ഉണ്ടോ ആ ഇത് ടീനേജേഴ്സിനായാലും അവർക്കായാലും ഒരു ഫ്രോക്ക് ലുക്ക് വരണം. ആ ഫ്രോക്ക് ആണെങ്കിൽ ചുരിദാറാണ് അങ്ങനെ ആ ഡിസൈനിങ് ആണ്. അപ്പോൾ ജസ്റ്റ് ഒരു കോളറൊക്കെ ആർക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. നമ്മളതിൽ കുറച്ച് എന്ന് വെച്ചാൽ ഒരു വേറെ അതിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഒരു ഡ്രസ്സ് തയ്ക്കാൻ നമുക്ക് ഡയറക്റ്റ് വെട്ടി തയ്ക്കാൻ നടക്കില്ല. ഒരു ഡ്രസ്സ് വെട്ടി കട്ട് ചെയ്തു അത് മാർക്ക് ചെയ്തു എംബ്രോയിഡറിക്ക് പോയി എംബ്രോയിഡറി കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ ഒരു 3-4 സ്റ്റേജിന് ശേഷമാണ് നമുക്കൊരു ഫിനിഷിങ് ഇത് കിട്ടുകയുള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. എക്സാമ്പിൾ ഈ ടോപ്പ് വേണ്ട. ഈ ടോപ്പ് എന്ന് വെച്ചാൽ നമുക്കൊരു തുണി എടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ചിങ്ങിന് വിടാൻ പറ്റില്ല. ഇത് റണ്ണിങ് ഫാബ്രിക്കാണ്, ഇത് വൈറ്റ് ആണ്. ഈ വൈറ്റ് എടുത്ത് ഡൈ ചെയ്ത് ഇത് മൊഡലെടുത്ത് ഇതിനകത്ത് ഫുൾ ഹാൻഡ് വർക്ക് മാർക്ക് ചെയ്ത് ആദ്യം ഡൈയിന് പോകണം, പിന്നെ കട്ടിങ്ങിന് പോകണം, കട്ടിങ് മാർക്ക് ചെയ്ത് എംബ്രോയിഡറിക്ക് പോകണം, എംബ്രോയിഡറി കഴിഞ്ഞ് തിരിച്ച് വേണം. അങ്ങനെ ഒരു 4-5 പ്രോസസ്സിൽ കൂടെ നമുക്കിത് ഇറക്കിക്കൊണ്ട് വരാം. അപ്പോൾ നമുക്ക് ടൈം ഒത്തിരി പിടിക്കും. പക്ഷേ അപ്പോൾ ശരിക്കും നമ്മൾ ഓരോ സ്റ്റേജിൽ നമ്മൾ അതിൻ്റെ പുറകെ ഉണ്ടാവണം. അപ്പം ഒരു സാധനം ചെയ്ത് വരാൻ നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല. തുടക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രസമാണ്. എനിക്ക് പറഞ്ഞാൽ ഞാൻ പറഞ്ഞേ എനിക്ക് ഫാഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പാഷനായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞാൽ മാർക്ക് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കുകയൊക്കെ ചെയ്യുമ്പം എൻ്റെ റിലേറ്റീവ് എന്നോട് പറഞ്ഞ ഒരു ദിവസം ചോദിക്കുകയാണ് എന്ന് ബിന്ദുവിന് സ്വന്തമായിട്ട് തുടങ്ങിക്കൂടെയെന്ന്. പെട്ടെന്ന് മനസ്സിൽ വന്നൊരു വാക്ക് ആ ഞാൻ തുടങ്ങാം പാറ്റേൺസ് അങ്ങനെ ഒരു വാക്ക് എൻ്റെ വായിൽ നിന്ന് വന്നു. അങ്ങനെയാണ് ഞാൻ നമ്മളൊരു മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ വരുന്നത്. അന്നൊക്കെ പറഞ്ഞാൽ അധികം ഇതൊന്നുമില്ല, ജോലിക്കാർക്ക് അധികം ഇത് പൈസയൊന്നും വേണം. എന്നിട്ട് 2000 രൂപയ്ക്ക് ആളെ കിട്ടും. അങ്ങനെ സ്വന്തമായിട്ട് ഡ്രസ്സ് തയ്ക്കാൻ ഒന്ന് ലേഡിയെ കിട്ടി. ഒരാൾ ലേഡി വെച്ച് എൻ്റെ തയ്ക്കാൻ തുടങ്ങി. തയ്ച്ച് ഒരെണ്ണം എനിക്ക് തയ്ച്ചു, പിന്നെ എൻ്റെ സിസ്റ്ററിലോ ഉണ്ടായി പുള്ളിക്കാരത്ത് ഒരെണ്ണം തയ്ച്ചു. അവിടെ നിന്ന് തുടങ്ങി. അപ്പോൾ പിന്നെ ആദ്യമൊക്കെ ആരും തയ്ക്കാൻ കൊണ്ടുപോകുമ്പോൾ എടുത്ത് തയ്ച്ചു കൊടുക്കുമ്പോൾ ഒരു വിഷമമായോ അങ്ങനെയാണോ തയ്ച്ചു കൊടുക്കുക എന്ന് തോന്നിയിരുന്നു. പക്ഷേ അതിൽ വെച്ച് തയ്ച്ച് തുടങ്ങിയാണ് നമ്മളിപ്പം ദൈവം സഹായിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടി ഈ നിലയിലെത്തിയത്. ഇത്രയ്ക്കും ആൾക്കാരെ വെച്ച് ചെയ്യാൻ പറ്റിയത് കസ്റ്റമർ റിലേഷൻഷിപ്പ് അത് ഭയങ്കരമാണ്. കാരണം വെച്ചാൽ ആസ് എ കസ്റ്റമർ എന്നുള്ള രീതിയിൽ നമുക്ക് വരും, പക്ഷേ പിന്നെ ഇവിടെ നിന്ന് ഒരു നമുക്ക് വരുന്ന ഒരു 70% പിന്നീട് ഒരു കസ്റ്റമർ റിലേഷൻഷിപ്പ് അല്ല ഞങ്ങൾക്ക് ഉണ്ടാവണം. ഭയങ്കര അടുപ്പമാണ് നമ്മളോട്. ആ അവരായിട്ടുള്ള എല്ലാവരുടെ ഫാമിലിക്കാരും എന്തെങ്കിലും കാര്യങ്ങളായാലും നമ്മൾ വരുമ്പോൾ നമ്മളോടല്ല നമ്മുടെ സ്റ്റാഫിനോടായാലും. പിന്നെ ഏറ്റവും വലിയ താങ്ക്സ് പറയേണ്ടത് ഞങ്ങൾ എൻ്റെ നമ്മുടെ കൂടെ നിൽക്കുന്ന ടീം വർക്കേഴ്സ്, നല്ല ടീം വർക്കേഴ്സാണ് നമുക്കുള്ളത്. ഡയബിൾ മെറ്റീരിയലിൻ്റെ ഒരു നല്ലൊരു കളക്ഷൻ തന്നെയുണ്ട്. അപ്പോൾ ആ കളക്ഷനിൽ നമുക്ക് ഈ തീം സെറ്റിംഗ്, ഇപ്പോൾ കല്യാണത്തിനൊക്കെ തീം സെറ്റിങ്ങും ബാപ്റ്റിസം അങ്ങനെ തീം സെറ്റിംഗ് ആണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഡയബിൾ മെറ്റീരിയൽ വെച്ചിട്ട് തീം സെറ്റിങ്ങാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വർക്ക് വരുന്നത്. അപ്പോൾ ഞാൻ എക്സാമ്പിളായിട്ട് കാണിക്കും. ഇതിപ്പോൾ ഒരു വൈറ്റ് മെറ്റീരിയലാണ്, നമുക്ക് അവിടെ തീം ഇതായിരുന്നു. അപ്പോൾ ഇത് ഡൈ ചെയ്തിട്ട് നമ്മൾ ചെയ്താണ് ഈ മെറ്റീരിയൽ. ഇതിൻ്റെ ഇപ്പോൾ നമുക്ക് ഒരുപാട് കളർ ഷെയ്ഡുണ്ട് നമ്മുടെ കയ്യിൽ. ഇത്ര കുഴപ്പമില്ല, ഇങ്ങനെ നമുക്ക് കസ്റ്റമർ വരുമ്പോൾ നമ്മളാ കസ്റ്റമറുടെ അടുത്ത് അവർ പറയുന്ന കളറ് ഇതിൻ സെക്കൻഡ് ഡേ തന്നെ നമുക്ക് ഡൈ ചെയ്ത് കൊടുക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ ഡൈയിങ് യൂണിറ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ തീം സെറ്റിംഗ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വർക്ക് വരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ പർട്ടിക്കുലർ ഇപ്പോൾ ഒരു പോയിൻ്റ് ഓഫ് കളർ പോലും ചേഞ്ച് പാടില്ല എന്ന് പറയുന്ന കസ്റ്റമേഴ്സ് ആയിരിക്കും. അപ്പോൾ അത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ. സെയിം ഡേ തന്നെ നമുക്ക് ഡൈ ചെയ്യാൻ പറ്റുന്നൊരു യൂണിറ്റ് നമുക്കുള്ളതാണ് ഏറ്റവും നല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നതിന് ഏറ്റവും സുഖമായിട്ട് നമുക്ക് പറ്റുന്നത്. ഒരിക്കലും ഒരു സാരി നമ്മൾ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച് അങ്ങനെ തന്നെ കൊടുക്കുന്നത് ഇഷ്ടമല്ല. എന്തെങ്കിലും നമ്മളുടേതായ എന്തെങ്കിലും ഒരു ക്രിയേഷൻസ് ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റോറിൽ സാരീസിൻ്റെ എല്ലാം ഞങ്ങൾ സാരി സെറ്റിംഗ് ആണ്. ഇത് പറഞ്ഞത് ഇത് മെറ്റീരിയൽ വൈറ്റ് ആണ്. ഈ മെറ്റീരിയൽ ഡൈ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഒരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്തിരിക്കുകയാണ്. ഡൈ ചെയ്തിട്ട് അതിൻ്റെ ഈ കളർ പൗഡർ ബ്ലൂയിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് തന്നെ മാച്ചിങ് ഒരു ബ്ലൗസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഷോപ്പിൽ നിന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒരിക്കലും നല്ല രസത്തിൽ നമ്മൾ നമ്മുടെ ഡിസൈനേഴ്സും ഉണ്ട്,
അവർ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് സാരി സെറ്റിങ് അത് ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഡൈ ചെയ്തിട്ടോ ഡൈ ചെയ്യാതെയോ അപ്പം ഡിഫറെൻറ്റ് നമ്മൾ ഷോപ്പുകളിൽ നിന്ന് റെഡിമെയ്ഡ് വാങ്ങിക്കുന്ന സാരീനേക്കാളും ഭയങ്കര ഡിഫറെൻറ്റ് ലുക്കായിരിക്കും ആ സാരി സെറ്റ് ചെയ്യുന്നതിന്. അവർ സാരി ചെയ്യുമ്പോൾ നമുക്ക് നല്ല റേഞ്ചിൽ ചെയ്യാനും പറ്റും, വളരെ ബഡ്ജറ്റ് റേഞ്ചിൽ ചെയ്യാൻ പറ്റും. ഹെവി വരുന്നത് വേറെ, അത് പാർട്ടി വെയർ ആയിട്ട് ചെയ്യുന്നത്. ഇതൊക്കെ വളരെ ബഡ്ജറ്റ് റേഞ്ചിൽ ചെയ്യാൻ പറ്റും നമ്മുടെ സാരി സെറ്റിങ്ങാണ്.